ഒരിടവേളയ്ക്ക് ശേഷം നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും വാർത്താക്കോളങ്ങളിൽ നിറഞ്ഞാടുകയാണ്. അറിഞ്ഞോ അറിയാതെയോ വഹിക്കുന്ന പദവിയും ചുമതലകളും മറന്ന് രാഷ്ട്രീയ കരുവായി മാറുകയാണ് ഗവർണർ. അദ്ദേഹം ആ പദവിയിലിരുന്ന് ചെയ്തു കൂട്ടുന്ന ഭരണപരിഷ്കാരങ്ങൾ ഓരോന്നോരോന്നായി കോടതി ഇടപെട്ട് തള്ളുകയാണ്. പിണറായി സർക്കാരിനെ വെല്ലുവിളിച്ചു കൊണ്ടെടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും കോടതിയിൽ തിരിച്ചടി കിട്ടുകയാണ്. ഗവർണറുടെ നടപടികൾ തള്ളി തുടർച്ചയായി ഉണ്ടാകുന്ന കോടതി വിധികൾ ആ പദവിക്ക് തന്നെ നാണക്കേടാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ലേ? അദ്ദേഹത്തോടത് പറഞ്ഞു മനസ്സിലാക്കാൻ ആരുമില്ലേ? ഇവിടെ കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായി പ്രിയ വർഗീസിൻ്റെ നിയമനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചതാണ് ഒടുവിലത്തെ തിരിച്ചടി. നിയമനം ഗവർണർ മരവിപ്പിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ പ്രേരണ മാത്രമായിരുന്നു. സർവകലാശാലകളിൽ തുടർച്ചയായി പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സേവ് യൂണിവേഴ്സിറ്റി ഫോറത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഗവർണറുടെ ആ നടപടി. യു ജി സി ചട്ടപ്രകാരമുള്ള യോഗ്യത പ്രിയ വർഗീസിനുണ്ടെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ അത് വകവയ്ക്കാതെയായിരുന്നു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഗവർണറുടെ തീരുമാനം. കേരള സർവകലാശാലയിലെ 15 സെനറ്റ് അംഗങ്ങളെ പുറത്താക്കിയ ഗവർണറുടെ നടപടി നേരത്തെ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. സർക്കാർ തീരുമാനവും സർവകലാശാലാ നിയമങ്ങളും മാനിക്കാതെ സാങ്കേതിക സർവകലാശാലയുടെ വി സിയായി ഡോക്ടർ സിസ തോമസിനെ ഗവർണർ നിയമിച്ചത് നിയമവിരുദ്ധമാണെന്നും ഹൈക്കോടതി വിധിച്ചിരുന്നു. കേരളത്തിലെ സർവകലാശാലകൾ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുകയും റാങ്കിങ്ങിൽ മുന്നേറുകയും ചെയ്യുന്ന സാഹചര്യത്തിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആക്ഷേപിക്കാനും തകർക്കാനുമേ ഗവർണറുടെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ വഴിവെക്കൂ. കണ്ണൂർ സർവകലാശാല മലയാളം പഠന വകുപ്പിൽ അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അനാവശ്യമായി ഇടപെട്ട് വിവാദം സൃഷ്ടിച്ച ചാൻസലർ കൂടിയായ ഗവർണറുടെ രാഷ്ട്രീയ കളി ഹൈക്കോടതി വിധിയോടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. സർവകലാശാല എല്ലാ നടപടിക്രമവും പാലിച്ച് തയ്യാറാക്കിയ റാങ്ക് പട്ടിക ഗൂഢശക്തികളുടെ പ്രേരണയ്ക്ക് വഴങ്ങി ഗവർണർ സ്റ്റേ ചെയ്യുകയായിരുന്നു. അങ്ങനെ വേണം കരുതാൻ. മാത്രമല്ല, തനി രാഷ്ട്രീയക്കാരനായി മുഖ്യമന്ത്രിയെയും ഓഫീസിനെയും പരസ്യ പ്രതികരണത്തിലൂടെ അപമാനിക്കുകയും ചെയ്തു. കണ്ണൂർ സർവകലാശാലയിൽ നടന്ന ചരിത്ര കോൺഗ്രസിൽ പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് ഗവർണർ സംസാരിച്ചപ്പോൾ ചരിത്ര പണ്ഡിതർ പ്രതിഷേധിച്ചിരുന്നു. അന്നു മുതൽ സർവകലാശാലയോടും വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രനോടും പ്രതികാര ബുദ്ധിയോടെയാണ് ഗവർണർ പെരുമാറിയതെന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. കിട്ടിയ അവസരങ്ങളിലെല്ലാം സർവകലാശാലയെയും വി സിയെയും അപമാനിക്കാൻ നോക്കി. വി സിയുടെ പുനർനിയമനവും അനാവശ്യ വിവാദത്തിൽപ്പെടുത്തി വി സി ക്രിമിനൽ എന്ന് വിളിച്ച് വ്യക്തിപരമായും ആക്ഷേപിച്ചു. ഇങ്ങനെ ഒരു ഗവർണറും ഇതുവരെ ഇവിടെ കാണിച്ചിട്ടില്ല. ഇദ്ദേഹം ഗവർണറായി ചുമതലയേറ്റപ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു കേരള സമൂഹത്തിനുണ്ടായിരുന്നത്. എം എൽ എ ആയും എം പി ആയും കേന്ദ്രമന്ത്രിയായും ഒക്കെ വിവിധ തലങ്ങളിൽ കഴിവും പ്രാഗൽഭ്യവും തെളിയിച്ച ഒരു ഭരണാധികാരിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം എങ്ങനെ ഇങ്ങനെയായി എന്നാണ് അദ്ദേഹത്തെ നേരിട്ടറിയാവുന്നവർ പോലും ചോദിക്കുന്നത്. തുടർച്ചയായി കോടതികൾ ഇങ്ങനെ വടിയെടുക്കുമ്പോൾ അദ്ദേഹം തന്നെ മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കട്ടെ, തീരുമാനങ്ങളും കാഴ്ചപ്പാടുകളും തെറ്റാകുന്നത് എന്തുകൊണ്ടാണെന്ന്.